ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ബേബിൻസ് വേൾഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ സ്വാദിഷ്ടമായ ഒരു ബീഫ് പെപ്പർ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, നമ്മുടെ ബീഫ് പെപ്പർ ഫ്രൈ ഉണ്ടാക്കുവാൻ എന്തൊക്കെയാണ് വേണ്ടത്. ഇത് വളരെ ഡിലീഷ്യസ് ആയ ഒരു ഡിഷാണ്. നമുക്ക് എന്തിൻ്റെ കൂടെയും സൈഡ് ഡിഷായി ഉപയോഗിക്കാൻ, തന്നെ കഴിക്കാനും പറ്റും. വളരെ സ്വാദിഷ്ടമാണ്. നിങ്ങളൊക്കെ ഒരിക്കൽ കഴിച്ചാൽ പിന്നെ ബീഫ് ഇനി ഇങ്ങനെ കുക്ക് ചെയ്യത്തുള്ളൂ. അപ്പം ഒന്ന് നോക്കണം കേട്ടോ. ഈ ബീഫ് ഞാൻ ഈയിടെ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് ബീഫ് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അധികം കട്ടി വേണ്ട, കട്ടി കുറഞ്ഞ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ടത് നന്നായി കഴുകിയിട്ട് നമുക്കതിനകത്തേക്ക് ഇത് കുരുമുളക് ഉപയോഗിച്ചാണ് ഇത് മുഴുവൻ കുക്കിങ്ങും ചെയ്യുന്നത്. മറ്റ് മുളക് പൊടിയൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. പച്ചമുളക് 1-2 ചേർക്കും. പക്ഷേ മെയിൻ ആയിട്ട് ഇതിന് ഒരു സ്പൈസിയൊക്കെ കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകും ഉപ്പും ചേർത്ത് നമ്മളൊരു അരമണിക്കൂർ നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നന്നായിട്ട് അത് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അത് ഒരു അരമണിക്കൂർ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ബീഫ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുരുമുളക് ഞാൻ പറഞ്ഞു, കുരുമുളകാണ് മെയിനായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവിൻ്റെ കണക്കനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ കുറച്ച് നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ കുറച്ച് എരിവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങ വേണം, 2 സവോള വേണം, കുറച്ച് അല്ലി വെളുത്തുള്ളി വേണം, 2-3 പച്ചമുളക് വേണം, ഒരു കഷണം ഇഞ്ചി വേണം. എടുത്ത സവോള ഒന്ന് നമുക്ക് നീളത്തിൽ കട്ടി കുറഞ്ഞ് അരിഞ്ഞു വയ്ക്കാം. അതിങ്ങനെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ ഇഞ്ചി പകുതി നമുക്ക് ചതച്ചെടുക്കണം, പകുതി നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി ആണെങ്കിൽ നല്ലവണ്ണം കഴുകിയിട്ട് ചതച്ചെടുത്താൽ മതി. തോല് കളയാതെ തന്നെ ചതച്ചെടുക്കണം, അരിഞ്ഞല്ല എടുക്കേണ്ടത്. പിന്നെ ബാക്കിയുള്ള ഒരു സവോള നമ്മളിതുപോലെ സ്ക്വയറായി പീസസ് ആയിട്ട് മുറിച്ചെടുക്കണം. ഇത് നമുക്ക് വീണ്ടും അവസാനം ഫ്രൈയിൽ ചേർക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ കൂടെ ആ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടെ ചേർത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും സവോള നീളത്തിലരിഞ്ഞതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും എല്ലാം എടുക്കുക. പിന്നെ തേങ്ങ, അരമുറി തേങ്ങ നമ്മൾ ചെറിയ കൊത്തുകളാക്കി പൂളിയെടുത്ത് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് നമുക്ക് ഓടിൻ്റെ ഉരുളിയിലാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാണ് പാചകം ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തേങ്ങാക്കൊത്തും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഇളം ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റണം. അത് നന്നായി വഴന്നു വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് ഇളക്കണം. അത് ആ എണ്ണയിലും കിടന്ന് നന്നായി ഒന്ന് പകുതി വെന്ത് വരുമ്പോൾ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഓരോന്നായി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മീഡിയം ഹീറ്റിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ആ മീഡിയം ഹീറ്റിൽ കിടന്ന് ആ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നത് കാണാം നമുക്ക്. അതിങ്ങനെ വെന്ത് ആ സമയത്ത് നമ്മൾ അതിനകത്തേക്ക് നമ്മളുടെ മസാല ഞാൻ നേരത്തെ പറഞ്ഞു, മുളക് പൊടിയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്, ഗരം മസാലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയുമാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. അത് ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് എണ്ണയിൽ കിടന്ന് നന്നായി വഴന്നു വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു സവോള സ്ക്വയറാക്കി മുറിച്ചതും ഇഞ്ചി നീളത്തിലരിഞ്ഞതും ചേർക്കാം. കുറച്ചുകൂടെ പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന് നമ്മളുടെ അളവനുസരിച്ച് ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് ഒന്നുകൂടെ അത് നന്നായി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് വേവ് നോക്കി വെന്തെങ്കിൽ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സവോളയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത്
നമുക്ക് വിളമ്പാം. ഇത് വളരെ സ്വാദിഷ്ടമായ ഒരു ഡിഷാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.